Hello friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് അടവിയിലേക്കാണ്. കേരളത്തിലെ വൺ ഓഫ് ദി ബ്യൂട്ടിഫുൾ ടൂറിസ്റ്റ് പ്ലേസ് ആണ് അടവി. ഇവിടെ പോവാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് പോയിരിക്കണം. അത്രയും അടിപൊളി പ്ലേസ് ആണ്. ഇത് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ് നമ്മുടെ അടവി. ഇത് ഒരുപാട് കാട്ടിലൂടെയെല്ലാം യാത്ര ചെയ്യേണ്ടി വരും നമുക്ക്. ഇന്നിപ്പോൾ നമുക്കിവിടെ കാണാൻ നല്ല അടിപൊളി മഴയായിരുന്നു നമ്മൾ പോകുമ്പോൾ കേട്ടോ. ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന ഒരു അടിപൊളി വൈബായിരുന്നു ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മളിവിടെ അടവിയിൽ എത്തിക്കഴിഞ്ഞു. കുഞ്ഞു ചാറ്റൽ മഴയും മഞ്ഞും എല്ലാം കൊണ്ട് പച്ച പൊതിച്ച് കിടക്കുന്ന ഒരു അടിപൊളി സ്ഥലം. ഇത് നമ്മുടെ സ്വന്തം കല്ലാർപ്പുഴ, എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? ഇതുള്ളത് നമ്മുടെ അടവിയിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടവഞ്ചിയിലുള്ള യാത്രയാണ് ഇവിടുത്തെ മെയിൻ. മഴയെല്ലാം പെയ്തുകൊണ്ട് നല്ല ഒഴുക്കുണ്ടായിരുന്നു, നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും കുട്ടവഞ്ചിയിലൊന്ന് കയറിയിട്ടുണ്ട്. നല്ല ഒഴുക്കുള്ള സ്ഥലത്തേക്കൊന്നും നമ്മൾ പോയിട്ടില്ല കേട്ടോ. ഈ പുഴയുടെ തീരത്ത് എപ്പോഴും ആനക്കൂട്ടങ്ങൾ വന്ന് വെള്ളം കുടിക്കാറുണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് നമുക്ക് ആനേനൊന്നും കാണാൻ പറ്റിയില്ല ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ ട്രിപ്പിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും നമ്മുടെ 2 അനിയന്മാരുമാണ് നമ്മുടെ കൂടെ ഇന്നത്തെ ട്രിപ്പിൽ വന്നേക്കുന്നത്. ഈ കൊട്ടവഞ്ചിയും കൊണ്ട് ഇങ്ങനെ കറക്കുന്നൊരു പരിപാടിയുണ്ട്. ശരിക്കും നമ്മൾ പുഴയിലേക്ക് ഇങ്ങനെ തെറിച്ചു പോകുന്നൊരു ഫീലാട്ടോ. ഒരു അടിപൊളി അനുഭവമായിരുന്നു. ഈ പുഴയുടെ 2 സൈഡിലും എല്ലാം അതിഭീകരമായിട്ടുള്ളൊരു കാടാണ്. എല്ലാത്തരം വന്യമൃഗങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൊട്ടവഞ്ചിയിൽ പോകുന്നതൊരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഇവിടെ ബാംബൂ ഹൗസ് അല്ലെങ്കിൽ മുള വീട് എന്നൊക്കെ നമ്മൾ പറയും, അതെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നൊന്നുമില്ല. നമ്മൾ നേരെ പോവുകയാണ്, മീൻമുട്ടി വാട്ടർഫോൾസിലേക്ക് പോവുകയാണ് നമ്മൾ. എല്ലാവരും കേട്ടിട്ടുണ്ടാവും മീൻമുട്ടി വെള്ളച്ചാട്ടം. അങ്ങനെ നമ്മൾ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നല്ല രസമായിരുന്നു ഇവിടെ കാണാനായിട്ട്. അവിടെ ഒരു ചെറിയ തട്ടുകടയിൽ കയറി നമ്മൾ കുമ്പിളോപ്പവും ചായ എല്ലാം കുടിച്ച് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും പിന്നെയും വിശക്കാൻ തുടങ്ങി കേട്ടോ. നല്ല മഴ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു കടയിൽ കയറി നല്ല അടിപൊളി അറേബ്യൻ മന്തി കഴിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. താങ്ക് യു ഫോർ വാച്ചിങ്.